എൻ്റെ പേര് ജോളി. വരാപ്പുഴ തുണ്ടത്തങ്കട പള്ളി ഉണ്ണീശ ഇടവക എന്ന് പറഞ്ഞു. ഞാൻ 6 നിയോഗം വെച്ചിരുന്നു. അതിൽ 3 നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. ഒന്ന്, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹമായിരുന്നു. ഞാൻ 1-2 കൊന്ത ചെല്ലുമെന്നല്ലാണ്ട് അധികം ഒന്നും ചെല്ലില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഇങ്ങനെ മയങ്ങിപ്പോയി. അപ്പോൾ മാതാവ്, ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മാതാവ് എൻ്റെ മുമ്പിൽ കൊന്തയെ നീട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഇതേ കളറിലെ ഒരു കൊന്തയായിരുന്നു നീട്ടിയത്. പിന്നെ അന്ന് തുടങ്ങി ഞാൻ ഒത്തിരി കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള അനുഗ്രഹം എനിക്ക് കിട്ടി. പിന്നെ രണ്ടാമത്തെ നിയോഗം, എനിക്കൊരു ഭവനം വേണമെന്നുള്ളതായിരുന്നു. 5 വർഷമായിട്ട് ഭവനം പണിയാൻ വേണ്ടി സ്ഥലം ക്ലീൻ ചെയ്യും, പിന്നെ അവിടെ കിടക്കും. അങ്ങനെ ഒരു ഉടമ്പടി ഇവിടെ 7-ാം തീയതി ഫെബ്രുവരി 19-ാം 7 ഫെബ്രുവരിയിൽ വന്ന് എടുത്തതാണ്, 19-ാം 2019. അപ്പം ഉടമ്പടി എടുത്തു പോയി. 8-ാം തീയതി വെളുപ്പിന് ഭവന നിർമ്മാണം എന്നും പറഞ്ഞ് 2 പ്രാവശ്യം തന്നെ ഇവിടെ കൃപാസനം എന്ന് എഴുതി കാണിക്കണത് പോലെ കാണിച്ച്. പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, പെട്ടെന്ന് പണിയണം എന്നുള്ളൊരു തോന്നൽ വന്നു. 9-ാം തീയതി കല്ലിട്ടു. കല്ലിട്ടിട്ട് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചതു. പിന്നെ ഞാൻ തിങ്കളാഴ്ച പണിക്കാരൻ പറഞ്ഞു, പണി തുടങ്ങാം, നമുക്ക് എന്തിനു ഇട്ട് പൈസ തികയില്ലായിരുന്നു, തുടങ്ങാം എന്ന് പറഞ്ഞ് തുടങ്ങി. 9-ാം തീയതി പണി തുടങ്ങിയിട്ട് ഒറ്റ ദിവസം പോലും പണിക്ക് മുടക്കില്ലാണ്ട് 14-ാം തീയതി വീട് വെഞ്ചിരിപ്പെല്ലാം കഴിഞ്ഞ് നല്ലൊരു ഭവനം, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്തൊരു ഭവനം മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. പിന്നെ 3-ാമത്തത്, എൻ്റെ മകൾക്ക് ജോലി, ഗവൺമെൻറ് ജോലി വേണമെന്നായിരുന്നു ആഗ്രഹം. അത് അവൾ തന്നെ പറയും. ലിസ്റ്റിലുണ്ടായിരുന്നു, പക്ഷേ കിട്ടുമെന്ന് വിചാരിച്ചില്ല. എൻ്റെ ടേൺ വരുമ്പോഴേക്കും അത് ക്യാൻസലായി പോകുമായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം 16 പേരെ ഒരുമിച്ചെടുത്തു. സാധാരണ മാസം ഓരോ ആൾക്കാർ എടുക്കുന്നത്, ഉടമ്പടി എടുത്തതിന് ശേഷം 16 പേരെ ഒരുമിച്ചെടുത്തു. എനിക്കതിൽ ജോലി കിട്ടി. എന്ത് പോസ്റ്റിലാണ് ജോലി ലഭിച്ചത്? എനിക്ക് സപ്ലൈകോല് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനായിട്ടാണ് കിട്ടി. ഇപ്പോൾ ജോലി ചെയ്യുവാണ്? അതെ, ഞാൻ ജോലി ചെയ്യുകയാണ്. 6 മാസമായി ഞാൻ കയറിയിട്ട്. 6 മാസമായി. ഓക്കെ. തൈലം കണ്ട് ഒത്തിരി രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഒരു കൊച്ചിൻ്റെ കണ്ണിൽ കുരു വന്നിട്ട് അത് 2 മാസമായിട്ട് മരുന്ന് കഴിക്കാനുണ്ട്, പുറത്തും മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. ആ വിശ്വാസം ഉണ്ടെന്നും പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട്, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ആ തൈലം പുരട്ടി കൊടുത്ത്. 1 ആഴ്ചക്കുള്ളിൽ ആ കുരു പൊട്ടി. 3 കുരു ഉണ്ടായിരുന്ന പറഞ്ഞു, 3 കുരു പൊട്ടി അത് മാറി. പിന്നെ ഒരു എൻ്റെ പല്ലുവേദനയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, പ്രഷറും ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് പല്ല് പറിക്കാൻ പറ്റില്ല, അത് കുറച്ചിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അത് കുറയൂല എന്നുള്ള, എനിക്ക് നല്ല എപ്പോഴും ഹൈ പ്രഷറും ഷുഗറും ഒക്കെയാണ്. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇവിടെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, തലക്ക് മുകളിൽ എന്തോ ഒരു നുണൽ പോലെ, അപ്പോഴാണ് ഞാൻ കാണുന്നത് എൻ്റെ പല്ലിൻ്റെ ഇടയിൽ ഒരു നുണൽ പോലെ ഉണ്ടായിരുന്നെന്ന്. അപ്പം ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ആ ധ്യാനം കഴിഞ്ഞപ്പോഴേക്കും, ആരാധന കഴിഞ്ഞപ്പോഴേക്കും ആ നുണൽ പൊട്ടി കുറേ ചോരയും ഇതും പോയി കഴിഞ്ഞു. പിന്നെ ഇന്നേ വരെ, അത് ജനുവരിയിലാണ് അതുണ്ടായത്, പിന്നെ ഇന്നേ വരെ എനിക്ക് അങ്ങനെ ഒരു പല്ലുവേദന വന്നിട്ടേ ഇല്ല. പിന്നെ തലയ്ക്ക്, എൻ്റെ തലയ്ക്ക് ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ വരുമ്പോൾ ഭയങ്കര വിറവലായിരിക്കും. അപ്പം അത് എൻ്റെ അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു, അത് പാരമ്പര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇരുന്നേച്ച്. അപ്പം ഞാൻ എന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഉടമ്പടിയിൽ അത് വെച്ച് അത് 3 മാസം 2-ാമത്തെ പുതുക്കലിന് വന്നപ്പോൾ അത് മാറി. അപ്പം മക്കൾ പറഞ്ഞു, ഇപ്പം അമ്മയുടെ തലയ്ക്ക് വിറവലില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത് തന്നെ. മക്കള് സ്വരുമയിലായിരുന്നു ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് 3 മക്കളുണ്ട് എനിക്ക്. അതിൽ ഇളയ മോൻ ഈ 2 ഞങ്ങളോട് എല്ലാവരോടും മൊത്തം ഒരു വെറുപ്പ് പോലെയായിരുന്നു. അത് അവനൊരു തെറ്റിദ്ധാരണയുടെ പേരാണ് അങ്ങനെ വെറുപ്പ്. 2-3 വർഷമായിട്ട് ഉണ്ടായിരുന്നതാണ്. അത് ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് 2-ാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ അവൻ്റെ അത് തെറ്റിദ്ധാരണ മാറുകയും ഇപ്പം എല്ലാവരോടും നല്ല സ്വരുമയിലും നല്ല സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ കഴി. കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. എത്ര വർഷമായിട്ടാണ് ഈ വീട് നിർമ്മിക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? 5 വർഷമായിട്ട്. വലിയൊരു സാക്ഷിയാണ്, കാരണം കൃപാസനത്തിലോട്ട് ഈ കുടുംബം കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്നത്
2019 ഒരു 2nd അല്ലേ, 7th ഫെബ്രുവരി മാസം, ഫെബ്രുവരി മാസം 7th 2019 കൃപാസനത്തിൽ കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ ഒത്തിരിയേറെ വിഷയങ്ങൾ വെച്ച്, 6 വെച്ച് ഇപ്പോൾ 6 നടന്നു അല്ലേ, രണ്ടു വിഷയം കൂടി നടക്കാനുണ്ട്. അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പ്രയോറിറ്റൈസ് പരിശുദ്ധ അമ്മ വലിയ അത്ഭുതമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഭവന നിർമ്മാണമാണ്. അപ്പോൾ 5 ഇതിങ്ങനെ പെൻഡിങ്ങിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കൃപാസനത്തിലോട്ട് 7th കടന്നു വന്ന് 9th ഭവന നിർമ്മാണം തുടങ്ങി. വലിയൊരു അത്ഭുതമാണ്. 5 പണി തുടങ്ങാൻ പറ്റാതിരുന്ന ഭവനം, അപ്പോൾ ഇവർ വീട് നിർമ്മാണം തുടങ്ങിയപ്പോഴും മനസ്സിൽ വിചാരിച്ചത് കയ്യിൽ പൈസയൊന്നുമില്ല, അപ്പോൾ അതിങ്ങനെ ഇഴഞ്ഞു പൊയ്ക്കോളും എന്നുള്ള ഒരു രീതിയിലാണ് മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ 2004 December 7th പരിശുദ്ധ അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സമയ സന്ദർഭങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ മധ്യസ്ഥ സ്വാധീനമാണ്. ഇപ്പോൾ സമയമായില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നാണ് പരിശുദ്ധ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത ജ്ഞാനസൂത്രം. അതുകൊണ്ട് തന്നെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിച്ച് മുന്നേറുന്നവരുടെ ജീവിതത്തിലെ വിഷയങ്ങൾ അത് പരിശുദ്ധ അമ്മ തന്നെയാണ് പ്രയോറിറ്റൈസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു വലിയൊരു അടയാളമാണത്. അപ്പോൾ അമ്മ തന്നെ സ്വപ്നത്തിൽ 2 കാണിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഭവന നിർമ്മാണം, അതായത് ആ വിഷയത്തിൽ ഈ കുടുംബം പ്രാധാന്യം കൊടുക്കണമെന്നാണ് പരിശുദ്ധ അമ്മ സന്ദേശത്തിൽ പറഞ്ഞത്. അതുമാത്രമല്ല പരിശുദ്ധ അമ്മ ചെയ്തത്, പിന്നീട് മിന്നൽ വേഗത്തിലാണ് പണി പൂർത്തിയായത് അല്ലേ. 7 കൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നതിലപ്പുറത്തുള്ള നല്ലൊരു ഭവനം നൽകി പരിശുദ്ധ അമ്മ ഇവരെ അനുഗ്രഹിച്ചു. അതാണ് 1 സാക്ഷ്യത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കേട്ടത്. പിന്നെ ആദ്യമേ തന്നെ സൂചിപ്പിച്ചായിരുന്നു എനിക്കങ്ങനെ പ്രാർത്ഥന കൂടുതലായിട്ടൊന്നും ചൊല്ലുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ തന്നെ നേരിട്ട് ദർശനം നൽകി പറഞ്ഞു, ജപമാല നൽകിയാണ് ഈ സഹോദരനോട് പറഞ്ഞത് അല്ലെ. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം കൃപാസനത്തിലും അരിയും തപസ്സൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, പറിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇവിടെ അഖണ്ഡ ജപമാല പ്രൊമോട്ട് ചെയ്യുന്ന ധ്യാനകേന്ദ്രമാണ്. 20 ഒറ്റ ടൈം നമ്മൾ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞു ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിപ്പോവും. അപ്പോൾ പ്രാർത്ഥനയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരം. അപ്പോൾ പരിശുദ്ധമ്മ പറഞ്ഞു കൊടുത്തു നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിന്നീട് എത്ര ജപമാല ചൊല്ലും? ഇപ്പോൾ അതാണ് പ്രാർത്ഥനാ വരം കിട്ടി. കാരണം പ്രാർത്ഥനാ വരമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു 5 ഫ്രീ ആയി കഴിഞ്ഞാൽ അവർ പ്രാർത്ഥന ആ മൂഡിലോട്ട് വരും. ഇപ്പോൾ ബസ്സിലൊക്കെ നമ്മൾ യാത്ര ചെയ്യും, ഇപ്പോൾ ബസ്സിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ കിട്ടും. അങ്ങനെ ഒരു വരം കിട്ടി, അത് വലിയൊരു കൃപയാണ്. അത് നിത്യജീവൻ വരെ നമ്മളെ സ്വന്തമാക്കുന്ന, നിത്യജീവൻ വരെ നമുക്ക് അവകാശമായി ലഭിക്കുന്ന വലിയൊരു കൃപയാണത്, പ്രാർത്ഥനാ വരം എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞ സാക്ഷ്യം എന്ന് പറഞ്ഞത് ഈ മകളുടെ വിഷയമാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നോ മെയിൻ ലിസ്റ്റിലായിരുന്നോ? മൈക്ക് അടുപ്പിച്ച് വേണം. സപ്ലിയിലായിരുന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നു ഈ മകളുടെ. നേരത്തെ നമ്മൾ കേട്ടതുപോലെ തന്നെ സപ്ലൈക്കോ സെയിൽസ് ഓഫീസറിൻ്റെ സെയിൽസ് അസിസ്റ്റൻറ്റിൻ്റെ പോസ്റ്റിലേയും മകൾ വന്നിരുന്നത്. അപ്പോൾ 2 കൂടി ഈ സാക്ഷ്യത്തിൽ അത് എഴുതിയിരിക്കുന്നത്, 2 കൂടി എടുത്ത് ക്യാൻസൽ ചെയ്യുന്ന ഒരു ഷോർട്ട് ലിസ്റ്റായിരുന്നു അത്. പക്ഷേ ഈ ഉടമ്പടി എടുത്തുന്നുള്ള ഒറ്റ കാരണത്താൽ 16 ഒന്നിച്ച് വിളിച്ചു. അപ്പോൾ ഈ 16 എത്രാമത്തെ ലിസ്റ്റിലായിരുന്നു മകൾ? ഞാൻ മൂന്നാമത്തെ ആയിരുന്നു അല്ലേ. അപ്പോൾ 2 വിളിച്ചാൽ ക്യാൻസലായി പോകാതിരുന്ന ആ ലിസ്റ്റിൽ നിന്ന് 16 ഈ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് തന്നെ വിളിച്ചു അല്ലേ. മെയിൻ ലിസ്റ്റിൽ നിന്നും ഇതും കൂടി കൂട്ടി 16 ഒന്നിച്ച് വിളിച്ചപ്പോൾ ആ മകൾക്ക് ആ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റിൽ തന്നെ ജോലി കിട്ടി. വലിയൊരു സാക്ഷ്യമാണ്. അങ്ങനെ ഇപ്പോൾ ഈ മകൾ കേരള PSC ഗവൺമെൻറ് ജോലിയിൽ മകൾ പ്രവേശിച്ചു, ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറഞ്ഞ സാക്ഷ്യം പറഞ്ഞത് വ്യക്തമാണ്. 5 അല്ലേ തലയ്ക്ക് ഇങ്ങനെ മരവിപ്പും വിറയലും ഉണ്ടായിരുന്ന ആ ഒരവസ്ഥ, അത് പാരമ്പര്യമാണെന്നാണ് വിചാരിച്ചത് അല്ലേ. പാരമ്പര്യമായിട്ട് അമ്മയ്ക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിങ്ങ് മാറൂലെന്നാണ് വിചാരിച്ചിരുന്നു. പക്ഷേ അമ്മയുടെ അടുത്ത് വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്തപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറിയെന്ന് സാക്ഷ്യത്തിൽ പറഞ്ഞു. പിന്നെ പല്ലിൻ്റെ വിഷയം, ഇപ്പോൾ പല്ലിന് വിഷയമൊന്നുമില്ല. അപ്പോൾ പല്ലെടുക്കണ്ടേ വന്നില്ല? ഇപ്പോൾ പല്ലിൻ്റെ വിഷയം അത് വളരെ വിചിത്രമാണ്. ആ സാക്ഷ്യം അത് ആ വിഷയമൊന്നും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നില്ല അല്ലേ.
ഇല്ല ഞാൻ അത് ഇതിലും തന്നെ ഉടമ്പടി അല്ല ഉടമ്പടിയിലല്ല അത് പ്രാർത്ഥിച്ച ആരാധന സമയത്ത് ഞാൻ അത് വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഉടമ്പടി ധ്യാനം ത്തിൽ സംബന്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അൾത്താറയിൽ നിന്ന് വിളിച്ചു പറയുകയായിരുന്നു പല്ലിൻ്റെ ഇടയിൽ മുകളിലായിട്ടല്ലേ പല്ലിൻ്റെ മുകളിൽ ഒരു നുണല് പോലെ ഉള്ള ഒരു മകളെ ഒരു ആളെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിന് വേണ്ടിയിട്ട് പല്ലെടുത്തു കളയാൻ വേണ്ടി ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ പ്രഷറും ഷുഗറൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ പ്രഷറും ഷുഗറൊന്നും കറക്റ്റ് ചെയ്യേണ്ട വന്നില്ല. പരിശുദ്ധ അമ്മ തന്നെ അൾത്താറയിൽ നിന്ന് അതിൻ്റെ ഓപ്പറേഷനൊക്കെ നടത്തി കൊടുത്തു. അപ്പോൾ ആ ധ്യാനം കഴിഞ്ഞപ്പോൾ തന്നെ അത് പൊട്ടിപ്പോയി അല്ലേ, ചോരയോടുകൂടി അത് പൊട്ടിപ്പോയി. ഇപ്പോൾ പല്ലിന് യാതൊരു അസ്വസ്ഥതയില്ല. അപ്പോൾ വലിയ അത്ഭുതങ്ങളാണ് ഉടമ്പടി വഴി കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. ചെറുത് വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ, ഏറെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി, അതുപോലെ നല്ലൊരു ഭവനം കിട്ടി, ജോലി കിട്ടി, അങ്ങനെ ഒത്തിരി വിഷയങ്ങളാണ് പരിശുദ്ധ അമ്മ കുടുംബത്തിന് കിട്ടിയത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ഈ അനുഗ്രഹങ്ങൾ സ്വന്തമാണ്. ഒന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്, കൂടുതൽ വിശ്വസ്തയോടുകൂടി ഉടമ്പടി നിബന്ധനകൾ 6 വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായിട്ട് നമ്മൾ പാലിച്ചാൽ മതി. തീർച്ചയായിട്ടും തക്ക സമയത്താണ് പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നത്. ഇവരുടെ കുടുംബത്തിൽ അതുതന്നെയാണ് സംഭവിച്ചത്, തക്ക സമയത്താണ്. അത്രയും 5 കൊല്ലമായിട്ട് നടക്കാതിരുന്ന ഭവന നിർമ്മാണമാണ്. ഉടമ്പടി എടുത്തപ്പോൾ അമ്മ തന്നെയാണ്, പരിശുദ്ധ അമ്മ തന്നെയാണ് പുറപ്പാട് 33:14 അനുസരിച്ച് ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്, നമ്മളെല്ലാം ഇന്ന് ആകട്ടെ നാളെ ആകട്ടെ എന്ന് കരുതി മാറ്റിവെക്കും. പക്ഷേ അത് ആ സമയത്തിന് നടക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വന്ന് ആ വിഷയങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ക്രമപ്പെടുത്തുന്നു. പിന്നെ വീട് പണിക്ക് ടൈലെടുക്കാൻ ചെന്നപ്പം അന്ന് ടൈല് വില കുറച്ച് കൊടുക്കുന്നു, 50,000 രൂപയുടെ ലാഭം കിട്ടി. അങ്ങനെ അമ്മ തന്നെ എല്ലാ വിഷയത്തിലും ഇടപെട്ട ഒരു മറ്റൊരു അനുഭവമാണ് പറഞ്ഞത്. ഉടമ്പടി വഴി കുടുംബത്തിന് കിട്ടിയ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹാലലൂയ. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.